ഗുഡ് മോർണിംഗ്. ഇത് ഡേ ടു ആണ്. നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് വെള്ളമൊന്നും കുടിച്ചില്ല. ജസ്റ്റ് നമ്മുടെ എന്താണ് പ്രാഥമിക കർത്തവ്യങ്ങളൊക്കെ നിർവഹിച്ചു. അതിനുശേഷം ഞാനിപ്പോൾ വാട്ടർ കുടിക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഗ്ലാസ് ജീരകവെള്ളം രാവിലെ കുടിക്കും. അപ്പോൾ അത് കുടിക്കാൻ പോവാണ്. നമുക്കങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഡേ ടു ബോഡി പെയിൻ സ്റ്റാറ്റസ് പറയുവാണെങ്കിൽ നല്ല ബോഡി പെയിൻ ഉണ്ട്. ഇന്ന് ഡേ ടു ആയതുകൊണ്ട് ഇന്നലത്തെ വർക്കൗട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ. ഇന്ന് നല്ലപോലെ പെയിൻ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസം എടുക്കും മാറാമെന്നാണ് ഇനി പറയുന്നത്. സോ നമുക്ക് നമ്മുടെ ഡേ ടുവിലേക്ക് നേരെ പോവാം. നമ്മളപ്പോൾ മോർണിംഗ് നമ്മുടെ വെള്ളംകുടിയിൽ നിന്ന് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു ഗ്ലാസ് വെള്ളം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ജീരകവെള്ളം എപ്പോഴും ഞാൻ കാണിക്കുന്നതല്ല. ഒരു ഗ്ലാസ് വെള്ളം അത് ഞാൻ കുടിക്കാൻ പോകണം കേട്ടോ. ഇനി ഇവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും ഞാൻ കഴിക്കത്തുള്ളൂ. സ്റ്റാർട്ടിംഗ് അങ്ങനെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പം ഇവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വർക്കൗട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്ക് ഞാൻ വരാം. ഓക്കെ. ഇന്നത്തെ വർക്കൗട്ട് ഞാൻ ചെയ്തു കഴിഞ്ഞു. എൻ്റെ അമ്മേ ചത്തെന്ന് പറഞ്ഞാൽ ചത്ത്. ഇന്നലത്തെ ബോഡി പെയിൻ നല്ലോണം ഉള്ളതുകൊണ്ട് ഇന്ന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാനായിട്ട്. ഞാൻ ചെയ്യുന്ന എല്ലാ ദിവസവും ചെയ്യുന്ന വർക്കൗട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഏതൊക്കെ വർക്കൗട്ടാണ് ഞാൻ ഓരോ ദിവസം ചെയ്യുന്നതാണ്. വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണിക്കാത്തത് ഞാൻ അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ചാളെ കഴിയുമ്പോഴത്തേക്ക് ഒരു വൺ മന്ത് കഴിയുമ്പോൾ മിക്കാറ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ ഞാൻ ചെയ്യുന്നത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഏത് വർക്കൗട്ടാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കൊടുക്കാം. അത് ഇപ്പോൾ ടൈം കുറഞ്ഞേക്കാണെങ്കിൽ 14 മിനിറ്റ്സ് 15 മിനിറ്റ്സിൻ്റെയൊക്കെ ആണെങ്കിൽ നമ്മളൊരു 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ചെയ്യണം കേട്ടോ. എന്തായാലും ഹെവി വർക്കൗട്ടായിരുന്നു. ഇന്നലെ ഞാൻ ജസ്റ്റ് ഒരു ഡാൻസിങ് വർക്കൗട്ട് പോലെയാണ് ചെയ്തത്. ഇന്ന് നല്ല ഹെവി ഫുൾ ബോഡി വർക്കൗട്ടാണ് ചെയ്തത്. ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. അത്രയും കട്ടിയായിട്ടുള്ള വർക്കൗട്ട് ആദ്യം ചെയ്യണമെന്നില്ല. ചെറിയ ചെറിയ വർക്കൗട്ട് ചെയ്തിട്ട് പിന്നെ വലുതാക്കിയാൽ മതി. ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വർക്കൗട്ട് ആയതുകൊണ്ട് ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പം കുളിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം. അങ്ങനെയൊക്കെയാണ്. ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. പറയാൻ മറന്നു പോയി. വെള്ളം കുടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ ഫസ്റ്റ് ബോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ എല്ലാം ഗ്ലാസ്സിലാണ് കുടിച്ചത്, കുപ്പിയിലല്ല കുടിച്ചത്. കുപ്പി കുടിച്ചാൽ നമുക്ക് കൗണ്ട് അറിയാൻ പറ്റില്ല കറക്റ്റായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കുപ്പിയിൽ കുടിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും എന്തിനു വൈകുന്നേരത്തിനുള്ളിൽ ഇതിൻ്റെ 4 കുപ്പി നമുക്ക് തീർക്കണം. ഓക്കെ. ഓൾറെഡി ഒരു തണ്ണിമത്തങ്ങയിലാണ് കേട്ടോ തുടങ്ങുന്നത്. നമ്മൾ തണ്ണിമത്തങ്ങ അഴിക്കാൻ പോകണം. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര തണ്ണിമത്തങ്ങ എനിക്കുള്ളതല്ല, ഐക്കുട്ടിക്കും കൂടെയുള്ളതാണ്. അപ്പം തണ്ണിമത്തങ്ങയിൽ കഴിച്ചു തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ തണ്ണിമത്തങ്ങ കഴിക്കാൻ പോകണമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളതൊരു ഫാമിലി തണ്ണിമത്തങ്ങ കഴിക്കലാക്കി. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ് കേട്ടോ തണ്ണിമത്തങ്ങ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി തണ്ണിമത്തങ്ങയൊക്കെ കഴിച്ചു. വർത്തമാനമൊക്കെ പറഞ്ഞു. കുറേ എൻ്റെ വർക്കൗട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മൾ ലഞ്ചിന് കഴിക്കുന്നത്. ഇത് ഒരു ഗോതമ്പിൻ്റെ അപ്പമാണേ. ഞാൻ ഇതിനകത്ത് ഈ സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ സവാള അരിഞ്ഞിട്ടുണ്ട് ചുമ്മാ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ മുട്ടക്കറി, ഒരു മുഴുവൻ മുട്ട എടുത്തിട്ടുണ്ടേ. പിന്നെ ഇത് ബീൻസ് തോരൻ. അപ്പം തേങ്ങ കുറച്ചിട്ട് വെച്ച് തോരനാണ് കേട്ടോ. തേങ്ങ അധികം കഴിക്കാതിരിക്കുന്ന ഞാൻ നല്ലത്. എങ്കിലും ഇത് ഞാൻ തോരൻ കണ്ടപ്പോൾ കഴിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 3 ആണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോകണം. വെള്ളം ഞാനൊരു 2 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുള്ളൂ കേട്ടോ ഇതുവരെ. അപ്പോൾ എനിക്കിനി ബാക്കി വെള്ളം കൂടി കുടിക്കണം. പിന്നെ ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് നമുക്ക് വൈകുന്നേരം നടക്കാൻ പോകണം. അപ്പോൾ നടക്കാൻ ഇവിടെ നമ്മുടെ അടുത്തുള്ളൊരു പാർക്കുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് കരുതുന്നത്. അപ്പം എന്തായാലും ഞാനിത് കഴിച്ചിട്ട് നമ്മളിനി നടക്കാൻ പോകുന്ന സമയമാകുമ്പോൾ കാണാം. ഇനി വേറെ ഒന്നുമില്ല. ഞാൻ വെള്ളം ഞാൻ പറഞ്ഞല്ലോ 2 ലിറ്റർ കൂടെ കുടിക്കണം. അപ്പോൾ എന്തായാലും ഗോതമ്പ് തന്നെ ഡെയിലി എടുക്കുന്നത് അതുകൊണ്ടല്ല കേട്ടോ. ഗോതമ്പാണ് കുറച്ചുകൂടി എനിക്ക് ഈസി കഴിക്കാനായിട്ട് എളുപ്പം. ഗോതമ്പിൻ്റെ ഇത് വെച്ചുള്ളതാകുമ്പോൾ അതുകൊണ്ടാണ് ഗോതമ്പ് എല്ലാ ദിവസവും എടുക്കുന്നത്. നിങ്ങൾക്ക് മാറ്റി മാറ്റി എന്തുവേണ്ടും എടുക്കണം കേട്ടോ. ചോറ് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കഴിക്കുന്നവർക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പോഷൻ കുറച്ചാൽ മതി. അപ്പോൾ എന്തായാലും നമുക്കിത് കഴിച്ചിട്ട് കുറച്ചൊരു റെസ്റ്റ് എടുത്തിട്ട് ഇനി വൈകുന്നേരം നടക്കാൻ പോകുമ്പോൾ കാണാം. പിടിക്കത്തില്ല. ആയിക്കുട്ടി അപ്പയും അമ്മേനെ പറ്റിച്ച ഐസ്ക്രീം തരുന്ന എല്ലാവരും കാണട്ടെ. എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നോക്ക്, രണ്ടുപേരും ഐസ്ക്രീം തരുന്നത്. എൻ്റെ നോക്കിയിരുത്തിക്കൊണ്ട് രണ്ടുപേരും ഐസ്ക്രീം തരുന്നത്. നാണമുണ്ടോ നിങ്ങൾക്ക് രണ്ടുപേർക്കും? ആ നോന്ന് എടാ, നിനക്ക് നാണോ? ഇല്ലല്ലേ എടാ, അമ്മേനെ നോക്കി ഐസ്ക്രീം തിന്നാനായിട്ട്.
നമ്മള് വർക്കൗട്ട് കഴിഞ്ഞ് ഇവിടുന്ന് പോവാണ്. ഇവർ രണ്ടുപേരും ഐസ്ക്രീം തിന്ന് തീരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുവായിരുന്നു. രണ്ടുപേരും ഐസ്ക്രീം തിന്നുക, എന്നെയും കൊണ്ട് വാക്കിങ്ങിന് വന്നിട്ട് രണ്ടുപേരും ഐസ്ക്രീം വാങ്ങിച്ച് തിന്നിട്ട് രണ്ടുപേരുടെ ഐസ്ക്രീം തീരാൻ ഞാനിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. സൂപ്പർ ഐസ്ക്രീം, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ എന്നെ എത്ര പ്രലോഭിച്ചാലും ഞാൻ കഴിക്കത്തില്ല, എത്ര പ്രലോഭിച്ചാലും ഞാൻ കഴിക്കത്തില്ല. അപ്പോ നമ്മള് നമ്മുടെ നടപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളൊരു ഇച്ചിരി നേരം റെസ്റ്റ്, അത് കഴിയുമ്പോൾ നമ്മുടെ ഡിന്നറ്, പിന്നെ വെള്ളം കുടിക്കാനുണ്ട്, ബുക്ക് വായിക്കാനുണ്ട്. അവ രണ്ടും കംപ്ലീറ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ എന്തായാലും ശരീരത്തിന് നല്ല വേദന ഉണ്ട് കേട്ടോ, നല്ല ബോഡി പെയിൻ ഉണ്ട്. അപ്പം എങ്കിലും നടന്നു, നടക്കണ്ടെന്ന് വിചാരിച്ചില്ല, നടന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറച്ചും കൂടെ വേദന കൂടുതലായിട്ട് തോന്നുന്നു. മേല് കഴുകണം, അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം, പിന്നെ വെള്ളം കുടിക്കണം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പുറകെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ മേലൊക്കെ കഴുകിയിട്ട് വന്നു, ഇനി നമുക്കെന്തെങ്കിലും കഴിക്കണം, ഡിന്നർ കഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോതമ്പ് വെച്ച് തന്നെയാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. ഗോതമ്പിൻ്റെ അപ്പമാണ്, ഗോതമ്പിൻ്റെ ദോശ പോലെ. അപ്പം ഞാനത് കാണിക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ തോരൻ എടുക്കുന്നില്ല, നമുക്കിച്ചിരി രാവിലത്തെ കറിയുടെ ഇച്ചിരി ചാറും മാത്രം എടുക്കാം. പിന്നെ ഇത് തോരൻ ഞാൻ കൂട്ടുന്നില്ല കേട്ടോ, രാവിലെ തേങ്ങയിട്ട് തോരനാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് ഞാനിപ്പോൾ രാത്രി കൂട്ടുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിന്നറ് കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. പിന്നെ വെള്ളം കുടിക്കണം. അപ്പം ഇത് കഴിച്ച ശേഷം നമുക്ക് കാണാം. കഴിക്കാനായിട്ട് ഇവിടെ വന്നിരുന്നു, അപ്പോൾ എൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരാളും കൂടി വന്നിട്ടുണ്ട്. അയക്കൊരു ഹൈ പറ. എൻ്റെ കൂടെ ഡിന്നർ കഴിക്കാൻ ഒരാളും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ നമ്മുടെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആയിക്കുട്ടി ഇവിടെ ടി വി കാണുന്നു, ആയിക്കുട്ടി ടി വി കാണുന്നു, ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ ബുക്ക് വായന കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വേറൊന്നുമില്ല, ഇനി നമുക്ക് ഒരു അരക്കുപ്പി വെള്ളം കൂടി ഉള്ളു കുടിക്കാനായിട്ട്, ഒരു കുറച്ച് ഭാഗം കൂടി ഉള്ളു കുടിക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ കുടിച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് കിടക്കാം. ഡേ ടു നമ്മളങ്ങനെ ഇന്ന് കംപ്ലീറ്റ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഡേ ത്രീ ആണ് കേട്ടോ, ഡേ ത്രീ. അപ്പം ഡേ ടുവിൻ്റെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഭയങ്കര ടയേർഡാണ്, വർക്കൗട്ട് ചെയ്തിട്ട് ശരിക്കും ബോഡി പെയിൻ ഉണ്ട്. പക്ഷെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കും, നിർത്തത്തില്ല. പറ്റുന്ന അത്രയും മാക്സിമം ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എഫേർട്ട് ഇടുന്നുണ്ട്. നാളെ മുതലിപ്പോൾ എനിക്ക് വർക്കിംഗ് കൂടെ ഉണ്ട് കേട്ടോ, നാളെ മുതൽ എനിക്ക് വർക്കിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഹോപ്പ് ഫോർ ദ ബെസ്റ്റ്, നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം നാളെയും നല്ല പോലെ. അപ്പോൾ ഇന്നും വീഡിയോ കാണുന്ന എല്ലാവർക്കും താങ്ക് യു. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ.